Mekong Nadi, River Mekong. It's not a sea. കിലോമീറ്ററുകളാണ് ഇതിൻ്റെ വീതി. അങ്ങനെ ലോക്ക്ഡൗൺ കഴിഞ്ഞ്, അതായത് ഒരു പ്രൈമറി സ്കൂൾ പിള്ളേരാണ്. ഹായ് സബാഡി. നോ യു മേത്തൊക്കെ വെള്ളം കോരി ഒഴിച്ചേക്കാണ് ഒരു ചൂട് കാരണം. സ്കൂൾ സ്കൂൾ ആ yes YouTube baby sabadi mediki yes ഇത് പ്രൈമറി സ്കൂൾ ഹൗലാൻ എന്തോ ഒരു പ്രൈമറി സ്കൂളാണ് ഇവരുടെ. എന്നാൽ ലോക്ക്ഡൗൺ കഴിഞ്ഞ് തുറന്നിട്ടുണ്ടാകണം. ഹായ് cup chai. Thank you. Lokon. ദാ നേരത്തെ പറഞ്ഞ പോലെ ആ വരുന്ന ലോറി നോക്കൂ, ആ ട്രെയിലർ നോക്കിക്കോ, എന്താ വെട്ടിത്തുളങ്ങ. ഇതിൽ പറഞ്ഞ പോലെ കുടിയേറ്റം കോപ്പി പറയണ പോലെ എന്തൊരു സ്പീഡ്. അവിടെ നിന്ന് വരുന്ന മറ്റേ വണ്ടിയിൽ നോക്കാം, കണ്ടോ. അത് ലെക്സസിന്റെ ആണ്. ഇവിടെ ലെക്സസും ടയോട്ടേ ഉള്ളൂ. നമ്മുടെ കൃഷ്ണകിരീടം തന്നെ ഇലയില് ചെറിയ വ്യത്യാസം കാണുന്നുണ്ട്. നമ്മുടെ സെയിം ട്രോപ്പിക്കൽ കാലാവസ്ഥയാണല്ലോ. നമുക്ക് എത്ര വീടുകളിലാണ് സ്വീകരണ സ്വാഗതം കിട്ടുന്നത്. അങ്ങേയറ്റത്തെ തനി ഗ്രാമമായ ഇവിടെ ഗ്രാമവാസികൾ ഹലോ സബാഡി. നമുക്ക് ആദ്യം തന്നെ അവരുടെ തൊടിയൊന്ന് കാണാം, ഇരുട്ട് വീഴുന്നതിന് മുമ്പ്. ഇവിടെ കുറെ പക്ഷികളുണ്ടായിരുന്നല്ലോ, അവരൊക്കെ പറഞ്ഞോ എന്നെ കണ്ടു. കാക്കിളികൾ, കോഴികൾ മാത്രം പോയിണ്ട്, പോയി. നെല്ല് ഞാറ് നട്ടുവച്ചിരിക്കുന്നു. ഇതൊരു ഭംഗിയാണ് ഒരു വീട് തന്നെ. ഇത് വീടിൻ്റെ അടുക്കളയുടെ ഭാഗമാണ്. വേസ്റ്റ് എല്ലാം ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഇരുന്നാണ് മുകളിലിരുന്ന് കഴുകുന്നതെല്ലാം. സത്യം പറഞ്ഞാൽ അവരുടെ വീട് എന്ന് പറഞ്ഞാൽ 90% വീടിൻ്റെ ഇവിടെയാണ്, താഴെയാണ്. മുകളിൽ പല വീടുകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്, കിടന്നുറങ്ങാൻ വേണ്ടി മാത്രം. അത് തന്നെ പലപ്പോഴും കിടന്നുറങ്ങൽ താഴെ തന്നെയായിരിക്കും. പെരും മഴയുള്ളപ്പോൾ മാത്രം ഇതാ ഇവിടെ തന്നെ കാണിക്കാം. കാർഷിക സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവും. അവരുടെ വീടും ഏതാണ്ടൊക്കെ ഇത് തന്നെയാണ്. വീടെല്ലായ്പ്പോഴും ഇത് അവിടെ ഇരിക്കും, ഇവിടെ തന്നെ ഇരുന്ന് വർത്താനം പറയും, ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കും. ഇത് ചെറിയ കട്ടിൽ ഹാമക്കുകളൊക്കെ ആയിട്ട് ഇവിടെ തന്നെ കിടക്കും. ഇങ്ങനെയൊക്കെയാണ്. അല്ലാതെ മുകളിലേക്ക് കയറലൊക്കെ വളരെ അപൂർവമാണ്. മുകളിലിപ്പോൾ ഞാൻ കയറിയാലും ഇത് നല്ല ഇരുട്ടായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. മുകളിൽ വെറുതെ ശൂന്യമായിട്ട് ഇരിക്കുന്നു.
ഇതിന് ഈ വീടിന് മാത്രം 2 വശത്തു നിന്ന് എൻട്രൻസ് ഉണ്ട്. 2 വശത്തു നിന്നും എൻട്രൻസ് ഉണ്ട്. ഇവിടെ നിന്നുണ്ട് സ്റ്റെപ്പായിട്ട്. ഇവരുടെ വീടുകൾ മരം കൊണ്ടാണെങ്കിലും വളരെ വലുതാണ് കേട്ടോ. ഇത് വെറുതെ വച്ചിരിക്കുന്നു. എല്ലായ്പ്പോഴും പറയുന്ന അതേ വാക്കിന് കിടന്നുറങ്ങാൻ വേണ്ടി മാത്രമായിട്ട് വയ്ക്കുന്നു. അങ്ങനെ പിള്ളേരും അമ്മയൊക്കെ നല്ല കളർ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. കപ്പ് ചായ്. ഇന്ത്യ, ബർമ, തായ്ലാൻഡ്, മലേഷ്യ, കംബോഡിയ, ലാവോ. നോട്ട് ദിസ് ബൈസിക്കിൾ പഞ്ചകയാൻ. പാഴ്ത്തടികളും എല്ലാം എടുത്ത് എത്ര ഭംഗിയായിട്ടാണ് മതിലുണ്ടാക്കിയിരിക്കണത് നോക്കി. എല്ലായിടത്തും അതെ. ഞാൻ ഈ വരുന്ന വഴിക്കല്ല. അതായത് ഇതിപ്പോൾ ഞാൻ വളരെ ദൂരെയാണ്. 4000 ഐലൻഡ് എന്ന് പറഞ്ഞ്, ഇപ്പോൾ ഇത് ഖാങ്ഫോങ് ഐലൻഡ് എന്ന് പറഞ്ഞ ഇടത്താണ്. അപ്പോൾ ഒരുപാട് വീടുകളൊക്കെ പലവട്ടം കാണിച്ചുകൊണ്ട് ഞാൻ എല്ലായിടത്തും കയറാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടും ഒക്കെ ഓർത്തിട്ട് കയറുന്നില്ല. പക്ഷേ നോക്കൂ, ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ കാണിക്കാതെ പോകുന്നത്. നമ്മൾ അവരുടെ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ സ്വാഗതം ചെയ്യുന്നത് ഉള്ളിത്തണ്ട്, സ്പ്രിംഗ് ഓണിയൻ. ഉള്ളിത്തണ്ട് ഒരു തട്ടിൽ ഇങ്ങനെ വച്ചേക്കാണ്. അടുത്തത് നമ്മുടെ മിൻറ്റ്, പിന്നെ അവിടെ മിൻറ്റ് തന്നെയാണ്. പപ്പായ, വഴുതനങ്ങ, ബദാം മരമുണ്ട്. ഇത് തൊടിയാണ്. അവരുടെ വീടും ഇത് തന്നെയാണ്. വീടിൻ്റെ മുൻഭാഗം പപ്പായൊന്നും നമ്മളുടെ നാട്ടിലെ പോലെ റെഡ് ലേഡി അതുപോലത്തെ കുരുവില്ലാത്ത ഇനമൊന്നുമല്ല കേട്ടോ. ഇവിടത്തേക്ക് നല്ല ടേസ്റ്റ്, നല്ല മധുരവും കുരുവുമുള്ള ഇനമാണ്. അപ്പോൾ ഇതൊരു ഗ്രാമത്തിൻ്റെ ചെറിയൊരു പാടത്തോടെ ചേർന്നിട്ടുള്ള ഒരു 5-6 വീടുകളുടെ ഒരു പുറകിലെല്ലാമായിട്ട് അവരുടെ കൃഷി സ്ഥലങ്ങളാണ്. ഈ കാണുന്ന പുൽത്തകിടി വിരിച്ച പോലെയാണ്, പുല്ല് തന്നെയുള്ളത്. ഇതിൻ്റെ ഇടയിലൊക്കെ അവിടെയുണ്ട്, അവിടെയും കൃഷിയുണ്ട്. കാണിക്കാം. ഇതൊക്കെ കൃഷിയുണ്ട്. കൃഷി ഉപകരണങ്ങളാണ് ഇവിടെ മാറ്റി വെച്ചത്. അപ്പോൾ നമുക്ക് അവരുടെ വീട്ടിലേക്ക് ഒന്ന് കയറിക്കളയാം. ഭാഷ അറിയില്ലാത്തവരുടെയൊക്കെ വീട്ടിലൊക്കെ ഇങ്ങനെ കയറാനും ഒക്കെ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം നോക്കി. ടില്ലർ നമുക്ക് ഇവർക്കൊക്കെ ആവശ്യത്തിനുള്ള സാധനങ്ങളാണ് ഇവിടെയുള്ളത്. ടില്ലർ ആളെ കയറ്റാനും സാധനങ്ങൾ കൊണ്ടുപോകാനും കൃഷിപ്പണിക്കും എല്ലാമായിട്ട്. അങ്ങനെ വീടിന് താഴെ കണ്ട അവർ കട്ടിലൊക്കെ ഇട്ട് കിടന്നുറങ്ങാൻ വേണ്ടി മാത്രം. അതിമനോഹരമായിട്ടുള്ളൊരു തൊട്ടില്. ഹാമക്കുകൾ സാധാരണ ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോ ഹാമക്കില്ല. നമുക്കങ്ങനെ മുകളിലേക്ക് കയറാനുള്ള ഭാഗ്യം, അനുവാദം കിട്ടിയിട്ടുണ്ട്. സാധാരണ ആരെയും അങ്ങനെ മുകളിലേക്ക് കയറാൻ ഇവർക്ക് താല്പര്യമില്ല, അനുവദിക്കലില്ലാത്തതാണ്. നമുക്ക് അതുവരെ അനുവാദം കിട്ടി. മരത്തിന്റെ സ്റ്റെപ്പ്, നല്ല സുഖമാണ്. എപ്പോഴും ഞാനത് ആവർത്തിക്കുന്നില്ല. മരത്തിൽ ചവിട്ടുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസം പറയാം. ഇവിടെ ഏറ്റവും മുകളിൽ പടി ഞാൻ അകലേന്ന് കാണിക്കാം, അപ്പോൾ മനസ്സിലാവും. അവിടെ മാത്രം ഒരെണ്ണം ചിരിച്ചു വെച്ചിട്ടുണ്ട്, കാരണം കാല് പോയിട്ട് ഇടിക്കാണ്ടിരിക്കാനായിട്ട്. ഇവിടേക്ക് വരുമ്പോൾ ഇരുട്ടാണ്. ഒരു കിടന്നുറങ്ങാൻ വേണ്ടി മാത്രമുള്ള ഒരു സ്പേസാണ്. കട്ടില് പോലെ ചെറിയൊരു തട്ടിട്ട് പൊക്കിയിട്ട് അവിടെ നെറ്റിട്ടിരിക്കുന്നു. അദ്ദേഹം ലൈറ്റ് ഇടുന്നുണ്ട്. ഓം ക്ലീൻ ബൾബ് ഒറ്റ ഇതില്ലേ, ലൈറ്റിട്ടെങ്കിലും കറണ്ട് വന്നില്ല. അപ്പോൾ അത് ഒരു സാധനമല്ല. നോക്കിയാൽ ശ്രദ്ധിച്ചുവോ, ഭയങ്കര ശൂന്യതയാണ്.
ഇതെല്ലാം വളരെ ശൂന്യമാണ്. നമുക്കൊരു വാതിൽ തുറന്ന് വരുന്നുണ്ട്. നോക്കിക്കോളൂ. ഒരു സാധനം ഇതിനകത്തില്ല. ഒരു വീടാണ്. ശ്രദ്ധിച്ചോളൂ. നമ്മളുടെ പോലെ വേണ്ടാത്ത ഒന്നും കുത്തി നിറച്ച് വെച്ചിട്ടില്ല. ഒന്നും. താങ്ക് യു. അങ്ങനെ അസ്തമന സൂര്യൻ അവിടെ കാണാം. വീടിനകത്ത് ഒരു സാധനം ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് ശൂന്യതയുടെ എല്ലാ സൗന്ദര്യത്തോടെ വെച്ചിരിക്കുന്നു. അതായത് ഇവരെ സംബന്ധിച്ച് വീട് മറ്റുള്ളവരെ കാണിക്കാനോ, ഇദ്ദേഹമാണ് ആള്. വെളിച്ചം അവിടേക്ക് അടിക്കുന്നുണ്ട്, മുഖം കിട്ടില്ല. അപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. വെരി ഗുഡ്. അപ്പോൾ ഇവിടെ ലൈറ്റ് എത്തി. ഒരു ചെറിയൊരു കട്ടിൽ മാത്രം. അതായത് വീട് മറ്റുള്ളവരെ കാണിക്കാനോ അങ്ങനത്തെ അനാവശ്യങ്ങൾക്കൊന്നുമല്ല. വീടിന്റെ താഴെയാണ് ഇവരുടെ ലൈഫ് മുഴുവനും. ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്, കിടന്നുറങ്ങുന്നത്, വെറുതെ വിശ്രമിക്കുന്നത് എല്ലാം. ചെറിയ വേലി പോലെ കൃഷി നടക്കുമ്പോൾ മാത്രമായിട്ട് എടുത്തു വയ്ക്കുന്നതാണ് ഇത്. കൃഷി ചെയ്യുമ്പോൾ എടുത്തിട്ട് കൃഷി നടക്കുമ്പോൾ വെറുതെ എടുത്തു വയ്ക്കുന്ന സാധനങ്ങൾ. ഇതിനകത്തെല്ലാം കോർത്തിടുന്നു സാധനങ്ങളൊക്കെ. അങ്ങനെ വീട് ആവശ്യത്തിനുള്ളതാണ്. ഞാൻ ഇനി അവരുടെ ഫാമിലേക്ക് കൊണ്ടുപോകാം. വീടും ഇതിനകത്ത് തന്നെ അവരുടെ വീട്, കൃഷി, നോക്കത്താത്തൊരുത്തോളം പാടങ്ങളാണ്. ഇവിടെ വെള്ളക്കെട്ടാണ്. ചെറിയ മഴ പെയ്താൽ തന്നെ വെള്ളമെത്തും. അതുകൊണ്ട് കൂടിയാണ് ഇവരെ വീടുകളൊക്കെ ആ രീതിയിൽ വയ്ക്കുന്നത്. മറ്റേ കാലിൽ പൊങ്ങിയേക്കുന്നത്. ഈ കാണുന്ന സ്തൂപങ്ങൾ പോലെ കാണുന്നത് ഇതെല്ലാം ചിതാഭസ്മം ആളുകളുടെ മരിച്ചെടുത്ത് കുഴിച്ചിരുന്നതിന് പകരം കത്തിച്ചിട്ട് ചിതാഭസ്മം എടുത്ത് അവിടെയാണ് അതിനകത്ത് വെച്ച് ഒരു സ്തൂപം പോലെ വെച്ചിട്ടുണ്ടാവും. കൃഷി, വീട്, തൊടി എല്ലാമായിട്ട് എന്തൊരു സൗന്ദര്യത്തോടെയാണ്. എത്ര ലാളിത്യം. സൗന്ദര്യം മാത്രമല്ല, ലാളിത്യവും അനാവശ്യമായ ഒരു സാധനങ്ങളുമില്ല. എന്നാൽ വലിയ വീടുകളാണ്. എല്ലാം ഭയങ്കര വലിപ്പമുണ്ട് എല്ലാത്തിനും. ഞാൻ ഗോപ്രോയിലല്ല എടുക്കുന്ന. അതിൻ്റെയൊക്കെ ചില സാധനങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളൊന്നും പ്രതീക്ഷിച്ചുകൊണ്ട് വന്നല്ലോ. പെട്ടെന്ന് തന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് എടുത്താണ്. ഗോപ്രോയൊക്കെ മുറിയിലിരിക്കുകയാണ്. ഇത് 4000 ഐലൻഡ്സ് ദോണ്ടറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്താണ്. തന്നി ഗ്രാമമാണ്. ഈ തന്നി ഉൾനാടൻ ഗ്രാമമാണ്. ഗ്രാമത്തിൻ്റെ എല്ലാ സൗന്ദര്യവും മനുഷ്യരുടെ സ്നേഹവും എല്ലാമായിട്ട്. കപ്പ് ചായ് എവറിത്തിങ് കപ്പ് ചായ്. ഒരു കാർ വന്ന് നിന്നതും ആ കാറിലേക്ക് വഴിയോരത്തെ ചുട്ട ഈ ബാർബിക്യൂ, ചുട്ട പോർക്ക് വിൽക്കുന്നവർ പലരും ഓടി വരികയാണ്. കാരണം ആരുടെയാണോ വിറ്റ് പോണത് എന്നുള്ള ഇവരെ ഇറങ്ങാൻ പോലും അനുവദിക്കുന്നതിന് മുമ്പ് തന്നെ. ഈ നാട് ഇത്രയും വൃത്തിയായിട്ടിരിക്കുന്നതിന്റെ കാരണം ഈ പിള്ളേര് സ്കൂൾ കുട്ടികളാണ്. സെക്കൻഡറി സ്കൂൾ കുട്ടികൾ, നമ്മളുടെ 10ാം ക്ലാസ് ഇതുവരെയുള്ളവര്. അവരെല്ലാവരും സ്കൂളിൽ നിന്ന് തന്നെ ഇതെല്ലാമായിട്ട് ക്ലീൻ ചെയ്ത് ഇത് അവിടെ നിന്ന് വരികയാണ്. ഇത് അവിടെ നിന്നൊക്കെ ഉണ്ട്. അങ്ങോട്ട് കുറെ പേര് പോയിട്ടുണ്ട് വേറെ വഴിക്കൊക്കെ. ഒരു ക്ലീൻ ചെയ്ത് ഇങ്ങനെ വന്നാണ്. ഈ പൊരി വെയിലാണ് ചുട്ടുപഴുത്ത് കിടക്കുന്നിടത്ത്. അതുകൊണ്ടുകൂടിയാണ് ഈ രാജ്യം ക്ലീൻ ആയിട്ടുള്ളത്. അവരുടെ വേഷം ശ്രദ്ധിച്ചോ? ആ താഴെ എടുത്തേക്കണം മുണ്ട് പോലത്തേത്. അതാണ് ഈ രാജ്യത്തെ നാഷണൽ ഡ്രസ്സ്. This is national dress. Thank you. അവിടെ നിന്ന് വരുന്നുണ്ട് അടുത്ത ബാച്ച്. ഇതുകൊണ്ടൊക്കെയാണ് ഈ രാജ്യം ക്ലീൻ ആയിട്ട് കിടക്കുന്നത്. കാണുന്ന ബുദ്ധ ഇതാണ് നമ്മളുടെ ശവകുടീരം എന്ന് പറയുന്നത്. മരിച്ചവരുടെ ചിതാഭസ്മം അതിനകത്താണ് കത്തിച്ചിട്ട് അതിനകത്ത് നിൽക്കുന്നത്.
വൃത്തിയുള്ള നാടുണ്ടാവണത് ഇതുപോലെ നല്ല ബോധമുള്ള പൗരന്മാരെ നമ്മൾ സ്കൂളിൽ നിന്ന് വാർത്തെടുക്കണം. ഇത് നമ്മളും വഴിയേറ്റി നമ്മുടെ അടുത്ത തലമുറേനെ അവിടെ നിന്നാണ് നമ്മളാണ് നമ്മുടെ അടുത്ത തലമുറേനെ ഇത് മാറിയാണ്. ആ ഇട്ടിരിക്കുന്ന തൊപ്പി അത് വിയറ്റ്നാമീസ് തൊപ്പി എന്ന് പറയും. വിയറ്റ്നാം, ചൈന, മ്യാൻമാർ എല്ലായിടത്തും ഇതേ തൊപ്പിയാണ്. എന്തൊരു ഭംഗിയാണ്, അവരുടെ നാണിച്ച ചിരിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ദോണ്ടറ്റിലാണ്. ദോണ്ടറ്റ് 4000 ഐലൻഡ്സ് എന്നെല്ലാം പറഞ്ഞ് വളരെ ഗ്രാമീണമാണ്. എവിടെ നിൽക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്. ഞാൻ എവിടെയായിരിക്കും നിൽക്കണമെന്ന് ഊഹിക്കാൻ പറ്റുന്നുണ്ടോ? മൊയിലാളിയുടെ ചായക്കട മൊയിലാളിയുടെ വീടാണത്. നമുക്ക് വീടിൻ്റെ പുറത്ത് കുറേ ഹാമക്കുകൾ കിടന്നുറങ്ങാനായിട്ട്. ഹാമക്കാണ് ഇവരുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെ. പുഴയുടെ മുകളിലാണ് ഈ റെസ്റ്റോറൻറ്റ് നിൽക്കുന്നത്. താഴെ ബോട്ട് എല്ലാം നേരെ മുകളിലാണ് പുഴ. ഒരു വല്ലാത്തൊരു അനുഭവമാണ്. എന്നിട്ട് പുഴ കയ്യേറിയതൊന്നുമല്ല. പുഴയുടെ മുകളിൽ താൽക്കാലിക നിർമ്മിതികൾ മാത്രം വെച്ചുകൊണ്ട് ഒരു പിള്ളേർ കൈ വീശുന്നു, ഉമ്മ വയ്ക്കുന്നു, ഫ്ലൈയിങ് കിസ്സൊക്കെ തരുന്നുണ്ട്. അപ്പോൾ പുഴയുടെ മുകളിൽ തന്നെയായി അങ്ങനെ ഇരിക്കുന്നു. അമേസിങ്. പ്രകൃതിയുടെ ഇതിനൊന്നും നശിപ്പിച്ചല്ല. വെറുതെ മരത്തിൻ്റെ കുറേ പാഴ്ത്തടികൾ വെച്ച് വെറുതെ മുകളിൽ വെച്ചിരുന്നു. തന്നെ നോക്കി ഇതൊരു വള്ളിപ്പടർപ്പാണ്. ആ വള്ളിപ്പടർപ്പിനെ പോലും പടർത്തിക്കൊണ്ട് പോയിരിക്കുന്നത്. അതിനെ പോലും വെറും പാഴ്മരത്തടികൾ വെച്ചിട്ട് പാഴ്ത്തടിയും വള്ളിപ്പടർപ്പും വെച്ചിട്ട് എത്ര മനോഹരമാക്കി വെച്ചിരിക്കുന്നു. Yes, that's what I'm taking. That's why I am recording. I'm taking all the concepts. What I love in the Philippines, Yes, I'm friendly. We put up all kinds of stuff like this. The plants, hanging plants. Yes, this is A girl just transforms everything. ഞാൻ പോണ വഴിക്ക് ഈ അമ്മച്ചി വാത്തയ്ക്ക് കൈകൊണ്ട് ഭക്ഷണം കൊടുക്കുന്ന കണ്ടിട്ടാണ് കയറി വന്നത്. ഇതാ എല്ലാം പൊതിഞ്ഞേക്കാണ്. രക്ഷയില്ല, ഒരുപാട് പട്ടികളെല്ലാം പൊതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മാറട്ടെ. The beast and the children, for in this world they have no choice. സുവാനെ പരിചയപ്പെടേണ്ടതാണ്. ഇദ്ദേഹം സിംഗപ്പൂർ ആർമിയിലുണ്ടായിരുന്നു. തായ്വാനാണ്. ഇവിടെ അവിടുന്ന് പോന്നു. ഇപ്പോൾ ഇവിടെ ഹോട്ടലായിട്ട് വൈഫ്, ലാവോ, അങ്ങനെ ഓൾ കൺട്രി, സിംഗപ്പൂർ, തായ്വാൻ, ലാവോ മിക്സിങ്. നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. അതുകൊണ്ട് തന്നെ അപ്പൊ ഞാൻ ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ നാട്ടുമ്പുറത്ത് ലാവോയുടെ ഗ്രാമീണമായിട്ടുള്ള ഒരിടത്താണ്. മെക്കോങ് നദിയുടെ തീരത്ത്. യൂട്യൂബിൽ വേറെ നല്ല ഭംഗിയായിട്ട് വേറെ വരും. തൽക്കാലത്തേക്ക് നമുക്ക് Thank you, Suvan. Very beautiful. അങ്ങനെ മെക്കോങ് നദിയുടെ തീരത്ത്
സ്ഥിരം കാണുന്ന സുന്ദരങ്ങളായ മരവീടുകൾ എല്ലാമായിട്ട്. ആ പടി പോലും ഇത് ഞാൻ ആദിവാസികളുടെ അടുത്തേക്കും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ അവർ മുളയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. പാഴ് പലക വെച്ച് മണ്ണൊന്നും ഒലിച്ചു പോവാണ്ട് തട്ടുണ്ടാക്കി വെച്ചേക്കുന്നത്. വീടിപ്പോൾ അവർക്ക് വീട് എന്ന് ശരിക്കും വസ്ത്രം ഉണക്കാനുള്ള സ്ഥലമാണ് മഴക്കാലത്ത്. അല്ലാത്തപ്പോൾ ആരും കയറൽ പോലുമില്ല വീടിനകത്തേക്ക്. ബൾബ് ഒരു വീടിൻ്റെ പൂന്തോട്ടം വളരെ വളരെ വൃത്തിയായിട്ട് ചെറിയൊരു സ്പേസ് മാത്രം എടുത്ത് വീടൊന്നും കുത്തി നിറയ്ക്കാതെ മുറ്റത്തിൻ്റെ അതിർത്തിയായിട്ട് മാത്രം വെച്ചുകൊണ്ട് ഇവിടെ ഊഞ്ഞാലുണ്ട്. നമ്മുടെ മുറ്റത്ത് ഇത്രയും നമ്മൾ വെറുതെ ഇങ്ങനെ പ്ലെയിനായിട്ട് ഇടുന്ന സ്ഥലത്ത് ഇതുപോലെ കുറേ മരങ്ങളൊക്കെ വെച്ചത് വന്നിട്ടുണ്ടെങ്കിൽ എന്നാൽ ഈ മുറ്റത്തിരുന്ന നോക്കൂ, കാഴ്ചയെല്ലാം പുറത്ത് മറയുകയും ചെയ്യാൻ സ്വകാര്യതയുണ്ട്. ഓക്സിജനും തരുന്നു. പൂക്കളുടെ സൗരഭ്യം, ചിത്രശലഭങ്ങൾ വരെ നിറയുന്നു. പൂമ്പാറ്റകൾ, ഈച്ച. ഈവൻ താമരയുടെ വരെയുണ്ട്. പടി വയ്ക്കാൻ രസം. പടിപ്പൊരോലോചന പാഴായ വെറും തടിയെടുത്തിട്ട് അപ്പുറത്തും ഇരിപ്പിടമുണ്ട്. നമുക്കവിടെ പിന്നീട് അവരെ പോയി പരിചയപ്പെടാം. നമ്മുടെ വേസ്റ്റ് വരുന്ന സാധനം ഇതിനെ ഉപയോഗിച്ച് 3, 6, 8 ചെയറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സംഭവം മനസ്സിലായില്ലേ? കേബിള് വരുന്ന അതിൻ്റെ ബാക്കി പത്രം, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അവർ അങ്ങനെ തന്നെ വെച്ചേക്കുന്നത്. മനോഹരമായൊരു ടേബിളാക്കി 8 പേർക്ക് ഇരുന്ന് കഴിക്കാം. നമുക്ക് വീട്ടിനകത്ത് ഇത് എന്തുകൊണ്ട് ഇട്ടുകൂടാം. വെറും വള്ളിപ്പടർപ്പ്, വേര് വള്ളിപ്പടർപ്പ് എടുത്തിട്ട് കാണണ്ടാണ്. ഇത് കാണേണ്ട ഒരു കാഴ്ചയാണ്. ഇതൊരു കലാപരമായിട്ടാണ് ചെയ്തേക്കുന്നത്. വളരെ ലളിതമായിട്ടുള്ളത്. അതിൻ്റെ എല്ലാത്തിനും നടുക്ക് ഓരോ പൂച്ചട്ടി. പിന്നെ വെറുതെ ഒരു ദീർഘചതുരം പോലെ അങ്ങോട്ട് കണക്ട് ചെയ്ത് ഞാൻ ഇത്തിരി അകലെ തന്നെ കാണിക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി മനസ്സിലാവുന്നത്. വെളിച്ചം കൊണ്ട് കിട്ടുന്നില്ല. പലതും ക്യാമറയൊക്കെ എത്ര അശക്തം എന്നൊക്കെ ഇപ്പോഴാണ് പിടികിട്ടുന്നത്. ക്യാമറയ്ക്കൊക്കെ ഒന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. ഏകദേശം അതിൻ്റെ ഒരു നടുക്ക് പൂച്ചിട്ടില്ലാന്നേ ഉള്ളൂ. അതില് നമുക്ക് വളരെ സിമ്പിളായിട്ട്, വളരെ ലളിതമായിട്ട് അതെല്ലാം പാഴ്ചെടി വെച്ചാണ് മതി. സെക്കൻഡ് വളരെ സിമ്പിളായിട്ട് പാഴ്ചെടി വെച്ചിട്ട് ഓക്കെ. ഇവരാണ് ഇതിൻ്റെ നടത്തിപ്പുകാർ. ഹായ്. One second. It's very beautiful. Harrowing. ഇവിടെ ഒരാള്
Oh God. Thank you. Cup chai. This is very beautiful. Aroi, aroi. You want some link? ഇവിടെയൊക്കെ എന്തുകൊണ്ടാണ് വീടുകൾ ഇങ്ങനെ ഈ 4 കാലിൽ വയ്ക്കുന്നതെന്നൊക്കെ ഇപ്പോഴാണ് പിടികിടുന്നത്. ആ ഒരു മഴ പെയ്തപ്പോഴേക്കും കണ്ട എല്ലായിടവും വെള്ളക്കെട്ടാണ്. ഏതായാലും പോത്തുകൾക്ക് സുഖമായി. പോത്തുകൾ എരുമകളും അങ്ങനെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. തല വരെ മൂക്ക് വരെ മുക്കിയാണ് കിടക്കുന്നത്. അങ്ങേയറ്റത്തെ ഗ്രാമീണത. മാർക്കറ്റ് കഴുകി ക്ലീൻ ചെയ്ത് ഓരോ കടക്കാരും മാർക്കറ്റ് അടച്ചു തുടങ്ങി. ഓരോ കടക്കാരും എന്താ അവരുടെ സാധനങ്ങളെല്ലാം അടിച്ചു വാരി, അവരുടെ മാത്രമല്ല ചുറ്റുള്ള പ്ലാസ്റ്റിക്, ഒരു പ്ലാസ്റ്റിക് പോലും ഇല്ലാതെ വെച്ചിട്ടുള്ളൂ. എല്ലാവരും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്ലാസ്റ്റിക് പോലും ഇല്ലാണ്ട് എല്ലാം ക്ലീൻ ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാർക്കറ്റ് ആട് കിടന്നെടുത്ത് കൂടെ പോലും ഇല്ല എന്ന് പറഞ്ഞ പോലെയോ. ഇത് ഭയങ്കര ഇറക്കുള്ളതാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ വേറെ എടുത്തിട്ടുണ്ട്, അതാണ് കാണിക്കാം. ഇതും ചെറിയ മാർക്കറ്റായിരുന്നു. ഞാൻ നടന്നപ്പോൾ ഇത്രയും തിരക്കുണ്ടായിരുന്നപ്പോൾ ഇത്രയും ചെറുതാണെന്ന് അറിയില്ല. എല്ലാം കടകളും അടച്ചു. ഇതിപ്പോൾ തീരെ ചെറുതായിട്ട് അറിയാൻ പറ്റുന്നു. റിസോർട്ടൊക്കെ ആളില്ലാത്തതുകൊണ്ട് അടച്ചിട്ടേക്കാണ്. ദി ലാസ്റ്റ് റിസോർട്ട്. വൈക്കോല്, ലുവാങ് പ്രബായം. കൊള്ളാലോ. ഇവിടെയൊക്കെ നാച്ചുറലായിട്ട് ചെയ്യാവുന്ന വല്ല നിയമം ഉണ്ടോ എന്നുള്ള പോലെയാണ്. പടി പോലും വേലി, ഒന്നിലും മുള അല്ലെങ്കിൽ പഴയ പാഴ്ത്തടികൾ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. പുൽത്തകിടി എല്ലായിടത്തെയും പോലെ തന്നെ താഴെ ആണ് വീടെല്ലാം. നമ്മുടെ മച്ചു പോലെ തന്നെ. เอาไปเปลี่ยนให้ยังก่อนนะไม่ไหวสิ വളരെ വലിപ്പമുണ്ട്. വളരെ വലിയ വീടാണിത്. ഇതൊരു 1000 സ്ക്വയർ ഫീറ്റ് ഒന്നും അല്ല നീളം. താഴെ തന്നെ ഉള്ളത്.
7, 8 അടി 9 അടി ഹൈറ്റിൽ. വീടിനകത്ത് തന്നെ പുക വലിക്കരുതെന്ന് എഴുതി വെച്ചാണ്. രണ്ട് വശത്തുനിന്ന് എൻട്രൻസ് ഉണ്ട്. അടുക്കള ഭാഗം. പക്ഷെ അതിൻ്റെ ഒന്നും മുകളിലേക്കൊന്നും അവർ കയറുന്ന ലക്ഷണം പോലും ഇല്ല. ഇവരുടെ ലൈഫ് മുഴുവൻ ഇതാ ഇതുപോലെ ശൂന്യമായിട്ട് താഴെ ഇരുന്ന് കട്ടിലും ഹാമക്കിലും ഒക്കെ ആയിട്ട്, കട്ടിലും ഹാമക്കിലും എല്ലാമായിട്ട് ഇതാ ഇങ്ങനെ. ഹായ് ഹായ് ബേബി. എന്താ ഇതാണ് ഇവരുടെ മനോഹരമായിട്ടുള്ള ചിരി. താങ്ക് യു. Bye bye. Cặp trái cặp. എല്ലാവരും അങ്ങനെ ക്ലീനിങ് കഴിഞ്ഞിട്ട് തിരിച്ച് മടങ്ങണയാണ്.